ഓക്കെ, അപ്പോൾ ഇന്ന് നമുക്ക് കോസ്മിക് ബൈറ്റിൻ്റെ GK18 ഫയർഫ്ലൈ എന്ന ഈ ഒരു ബഡ്ജറ്റ് ഗെയിമിംഗ് കീബോർഡിനെ ഒന്ന് പരിചയപ്പെടാം. ഇതൊരു ഫുൾ RGB മെക്കാനിക്കൽ കീബോർഡാണ്. ഈ ഒരു മോഡൽ കൂടാതെ GK16 എന്ന മറ്റൊരു മോഡൽ കൂടി ഇതിൽ വരുന്നുണ്ട്. ഇവ രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ GK18 എന്ന ഈ ഒരു മോഡലിൽ ഔട്ടിമൂവ് റെഡ് സ്വിച്ചസ് ആണ് വരുന്നത്. എന്നാൽ GK16ൽ ഔട്ടിമൂവയുടെ ബ്ലൂ സ്വിച്ചസ് ആണ് വരുന്നത്. ഈ സ്വിച്ചസുകൾ തമ്മിൽ എന്താണ് വ്യത്യാസം എന്നതെല്ലാം തന്നെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ പറയാം. അതിനു മുമ്പ് നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാണ് കോസ്മിക് ബൈറ്റിൻ്റെ GK18 ഫയർഫ്ലൈ മെക്കാനിക്കൽ ഗെയിമിംഗ് കീബോർഡ്. ഇതൊരു TKL കീബോർഡാണ്, അതായത് 10 കീലെസ് എന്ന് പറയും. എന്ന് വെച്ചാൽ പ്രത്യേകമായിട്ടുള്ള നമ്പേർഡ് പോർഷൻ ഇതിൽ കാണുകയില്ല. അതുകൊണ്ട് തന്നെ കീബോർഡ് കുറച്ച് കോമ്പാക്ട് സൈസിലാണ് വരുന്നത്. അതുപോലെ ഒരു പെർക്കി RGB കീബോർഡും കൂടിയാണിത്. സാധാരണ ഈ പ്രൈസിൽ വരുന്ന മെക്കാനിക്കൽ കീബോർഡുകളിൽ പെർക്കി RGB അധികം കാണാറില്ല. മിക്കതിലും ഓരോ റോസിലും ഓരോ ഫിക്സഡ് കളേഴ്സ് ആയിട്ടാണ് വരാറുള്ളത്. അതിൽ ആനിമേഷൻ ചേഞ്ച് ചെയ്യാൻ മാത്രമേ നമുക്ക് സാധിക്കാറുള്ളൂ. എന്നാൽ ഇതിൽ നമുക്ക് ഏതൊരു കീസിനും നമുക്ക് ഇഷ്ടമുള്ള കളേഴ്സ് സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. RGB കൺട്രോൾ ചെയ്യാനായിട്ടുള്ള ഒരു സോഫ്റ്റ്വെയർ സപ്പോർട്ടും ഈ ഒരു കീബോർഡിൽ വരുന്നുണ്ട്. ലൈറ്റിങ്ങിൻ്റെ കാര്യങ്ങൾ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് പറയാം. ആദ്യം നമുക്കിതിൻ്റെ ബിൽഡ് ക്വാളിറ്റി ഒന്ന് നോക്കാം. ഇതിൻ്റെ ടോപ്പ് ലൈറ്റ് വരുന്നത് മെറ്റലിലാണ്, എന്നാൽ താഴെ ഭാഗം പൂർണ്ണമായും പ്ലാസ്റ്റിക്കിലാണ് വരുന്നത്. അത്യാവശ്യം നല്ല ഒരു വെയിറ്റും ഇതിന് വരുന്നുണ്ട്. ഏകദേശം 750 ഗ്രാമോളമാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു ടേബിളിൻ്റെ മുകളിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അവിടെ നിന്നും സ്കിഡ് ആവാനുള്ള ചാൻസ് ഒന്നും തന്നെ ഇല്ല. അതുപോലെ ഫോൾഡ് ഔട്ട് ലെഗ്സും ഇതിന് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്തും നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ബ്രൈഡഡ് കേബിൾ തന്നെയാണ് ഈ ഒരു കീബോർഡിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ കേബിളിൻ്റെ ലൈഫിൻ്റെ കാര്യത്തിലും നമുക്ക് വലിയ രീതിയിൽ പേടിക്കേണ്ട ആവശ്യമൊന്നും തന്നെ വരുന്നില്ല. അതുപോലെ കേബിൾ ലെങ്ത് വരുന്നത് 1.6 മീറ്ററുമാണ്. ഇനി ഇതിൻ്റെ കീ ക്യാപ്സിൻ്റെ ക്വാളിറ്റി നോക്കിയാൽ ഒരു ആവറേജ് ക്വാളിറ്റി എന്ന് മാത്രമേ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ പ്രൈസ് കൺസിഡർ ചെയ്യുമ്പോൾ നമുക്കതിൽ യാതൊരു കുറ്റവും പറയാൻ സാധിക്കുകയില്ല. ഡബിൾ ഷോട്ട് ABS പ്ലാസ്റ്റിക്കിലാണ് ഈ ഒരു കീ ക്യാപ്സ് വരുന്നത്. അതുകൊണ്ട് തന്നെ ലെറ്റസ് മാഞ്ഞു പോകുന്ന പ്രോബ്ലംസ് ഒന്നും തന്നെ ഈ ഒരു കീ ക്യാപ്സിൽ വരികയില്ല. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ടൈപ്പ് ഫേസ് പേഴ്സണലി എനിക്ക് അത്ര നല്ലതായിട്ട് തോന്നിയിട്ടില്ല. എന്നാൽ ഒട്ടുമിക്ക ബഡ്ജറ്റ് ഗെയിമിംഗ് കീബോർഡുകളിലും ഇത്തരത്തിലുള്ള ടൈപ്പ് ഫേസ് തന്നെയാണ് ഉപയോഗിച്ച് കാണാറുള്ളത്. അതുപോലെ കീ ക്യാപ്സ് വലിയ രീതിയിലൊന്നും ഇവിടെ വോബിൾ ചെയ്യുന്നുമില്ല. അതിൻ്റെ പ്രധാന കാരണം ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ഓട്ടോമോ സ്വിച്ചസിൻ്റെ സ്റ്റെമ്മിന് ചുറ്റുമായിട്ട് ഒരു അഡീഷണൽ സപ്പോർട്ട് കൂടി വരുന്നുണ്ട്. അത് കീ ക്യാപ്സിൻ്റെ വോബിൾ കുറക്കാനായിട്ട് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇനി സ്വിച്ചസിൻ്റെ കാര്യം നോക്കിയാൽ ഓട്ടോമോ റെഡ് സ്വിച്ചസ് ആണ് ഇതിൽ വരുന്നതെന്ന് പറഞ്ഞു. ഓട്ടോമോ എന്നത് ചെറിയ MS സ്വിച്ചസിൻ്റെ ക്ലോൺ ആണെന്ന് വേണമെങ്കിൽ പറയാം. ചെറിയ സ്വിച്ചസ് വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ പ്രീമിയം കീബോർഡുകളിൽ മാത്രമേ അത് കാണാറുള്ളൂ. ഈ പ്രൈസിൽ നോർമലി കാണാറുള്ള എല്ലാ കീബോർഡ്സിലും ഓട്ടോമോയുടെ സ്വിച്ചസുകൾ തന്നെയാണ് വരാറുള്ളത്. മെക്കാനിക്കൽ കീബോർഡിനെ കുറിച്ച് അധികം അറിയാത്തവരുണ്ടെങ്കിൽ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന കീബോർഡുകളിൽ കീ ക്യാപ്സിനടിയിലായിട്ട് ഇത്തരം ഒരു പ്രഷർ പാഡാണ് ഉണ്ടാവുക. ഓരോ കീ പ്രസ് ആകുമ്പോഴും ഇത് PCBയിൽ ടച്ച് ആകുകയാണ് ചെയ്യുക. എന്നാൽ മെക്കാനിക്കൽ കീബോർഡിൽ ഓരോ കീക്കും സെപ്പറേറ്റ് കീകൾ തന്നെയാണ് ഉണ്ടാകുക. ഈ സ്വിച്ചസുകൾ പല കളേഴ്സിലും വരാറുണ്ട്. ഓരോ കളർ സ്വിച്ചസിനും വ്യത്യസ്ത ഫീച്ചേഴ്സുകളാണുള്ളത്. നമുക്ക് കോമൺ ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ള സ്വിച്ചസുകൾ ബ്ലൂവും റെഡും ബ്രൗണുമാണ്. അതിൽ ബ്ലൂ സ്വിച്ചസിനെ ക്ലിക്കി സ്വിച്ചസ് എന്നാണ് വിളിക്കാറുള്ളത്. പേര് പോലെ തന്നെ നമ്മൾ ഓരോ കീയിലും പ്രസ് ചെയ്യുമ്പോൾ ഒരു ക്ലിക്കി ഫീൽ തരുന്ന സ്വിച്ചസ് ആണത്. അതുപോലെ ആ ഒരു ക്ലിക്കി സൗണ്ടും ഇത്തരം സ്വിച്ചസുകളിൽ കൂടുതലായിരിക്കും. നിങ്ങൾക്ക് അത്തരത്തിലുള്ള ഒരു ക്ലിക്കി ഫീലും സൗണ്ടുമുള്ള ഒരു കീബോർഡിനോടാണ് താല്പര്യമെങ്കിൽ ഇതിൻ്റെ ബ്ലൂ സ്വിച്ചസ് വരുന്ന GK16 എന്ന മോഡൽ നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാവുന്നതാണ്. ഇനി ഈ മോഡലിൽ വരുന്ന റെഡ് സ്വിച്ചസിനെ ലീനിയർ സ്വിച്ചസ് എന്നാണ് വിളിക്കാറ്. ഇത്തരം സ്വിച്ചസുകളിൽ ബ്ലൂ സ്വിച്ചസിൻ്റേത് പോലുള്ള ആ ഒരു ക്ലിക്കി ഫീൽ നമുക്ക് ലഭിക്കുകയില്ല. നമ്മൾ അപ്ലൈ ചെയ്യുന്ന പ്രഷറിനനുസരിച്ച് ലീനിയർ ആയിട്ടായിരിക്കും ഇതിൻ്റെ കീ ട്രാവൽ വരുന്നത്. അതുപോലെ ബ്ലൂ സ്വിച്ചസിനെ അപേക്ഷിച്ച് വളരെ സൈലൻറ്റുമായിരിക്കും ഇത്തരം സ്വിച്ചസുകൾ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് രാത്രി സമയങ്ങളിലൊക്കെ ഫാമിലിയെ ഡിസ്റ്റർബ് ചെയ്യാതെ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ റെഡ് സ്വിച്ചസ് തന്നെയായിരിക്കും നിങ്ങൾക്ക് കുറച്ചുകൂടി ബെസ്റ്റ് ചോയ്സ്. ബ്ലൂ സ്വിച്ചസിൻ്റെയും റെഡ് സ്വിച്ചസിൻ്റെയും മിഡിലായിട്ടാണ് ഈ ഒരു ബ്രൗൺ സ്വിച്ചസ് വരുന്നത്. ബ്ലൂ സ്വിച്ചസിൻ്റേത് പോലുള്ള ചെറിയൊരു ക്ലിക്കി ഫീലും എന്നാൽ റെഡ് സ്വിച്ചസിൻ്റേത് പോലെ ഏകദേശം ഒരു സൈലൻറ്റുമായിരിക്കും അത്തരം സ്വിച്ചസുകൾ. അതുപോലെ ഓൾ കീ ആൻറ്റി ഗോസ്റ്റിങ്ങും ഈ ഒരു കീബോർഡിൽ വരുന്നുണ്ട്. അതായത് സാധാരണ കീബോർഡുകളിൽ പല കീസും നമ്മൾ ഒരുമിച്ച് പ്രസ് ചെയ്യുന്ന സമയത്ത് കീ ഫെയിലിയർ വരാറുണ്ട്. എന്നാൽ ഇതിൽ ഓൾ കീ ആൻറ്റി ഗോസ്റ്റിംഗ് ഉള്ളതുകൊണ്ട് തന്നെ അത്തരം ഇഷ്യൂസ് ഒന്നും തന്നെ ഇതിൽ വരികയില്ല. അതുപോലെ ഗെയിമിംഗ് സമയത്ത് വിൻഡോ കീ ലോക്ക് ചെയ്ത് വെക്കുന്നതിനും നമുക്കിതിൽ സാധിക്കും. ഇനി നമുക്കിതിൻ്റെ ഒരു സൗണ്ട് ടെസ്റ്റ് കൂടി ഒന്ന് നോക്കാം. ഇനി RGBയുടെ കാര്യം നോക്കിയാൽ ഏകദേശം 11ഓളം ആനിമേഷൻസ് ഈ ഒരു കീബോർഡിൽ അവൈലബിൾ ആണ്. എല്ലാ ആനിമേഷൻസും നമുക്കിതിലെ ഷോർട്ട് കട്ട്സ് ഉപയോഗിച്ച് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ നമുക്കിതിലൊരു സോഫ്റ്റ്വെയർ സപ്പോർട്ട് കൂടി ലഭിക്കുന്നുണ്ട്. അതുപയോഗിച്ച് നമുക്ക് ലൈറ്റിംഗ് സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് നമുക്ക് ആവശ്യമുള്ള കീസിന് മാത്രമായിട്ടും ലൈറ്റ് സെറ്റ് ചെയ്യുന്നതിനായിട്ട് നമുക്കിവിടെ സാധിക്കും. അതുപോലെ ബാക്ക്ലൈറ്റിൻ്റെ ബ്രൈറ്റ്നസ് അഡ്ജസ്റ്റും നമുക്കിവിടെ ചെയ്യാവുന്നതാണ്. ഇനി നമുക്കിതിലെ ടൈപ്പിംഗ് എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട് എന്നും കൂടി ഒന്ന് നോക്കാം.
അത്യാവശ്യം നല്ലൊരു ഫീൽ തന്നെയാണ് ടൈപ്പിംഗ് സമയത്തും നമുക്ക് ലഭിക്കുന്നത്. എന്നാൽ വളരെ ഫാസ്റ്റ് ടൈപ്പിംഗ് ചെയ്യുന്ന ഒരാൾക്ക് ഇത് അത്ര നല്ലതാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ മാക്രോസ് സെറ്റ് ചെയ്യാനും നമുക്കിതിൽ സാധിക്കും. ഇനി ഇതിൻ്റെ നെഗറ്റീവ് സൈഡ് നോക്കുകയാണെങ്കിൽ ഇതിൽ ഏറ്റവും കൂടുതൽ കംപ്ലൈൻറ്റ് വന്നിരുന്നത് ഇതിൻ്റെ സ്പേസ് ബാറിലായിരുന്നു. കുറച്ച് നാളുകൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ സ്പേസ് ബാറിൻ്റെ സൈഡിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ കീ രജിസ്റ്റർ ആവാത്ത ഒരു പ്രോബ്ലം വരുമായിരുന്നു. അതിൻ്റെ പ്രധാന കാരണം ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ഈ ഒരു സ്റ്റെബിലൈസറിൻ്റെ ക്വാളിറ്റി ഇഷ്യൂ തന്നെയായിരുന്നു. എന്നാൽ പുതിയ വരുന്ന കീബോർഡുകളിൽ മോഡിഫൈ ചെയ്ത കീ ക്യാപ്സ് ഉപയോഗിച്ചിട്ട് ഈ ഒരു ഇഷ്യൂ സോൾവ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് പഴയ സ്റ്റോക്കാണ് ലഭിച്ചത് എങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ കീബോർഡിൽ ഇങ്ങനെ ഒരു ഇഷ്യൂ കാണിക്കുന്നുണ്ടെങ്കിൽ കസ്റ്റമർ സർവീസിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ നിങ്ങൾക്ക് പുതിയ കീ ക്യാപ്സ് അയച്ചു തരുന്നുണ്ട്. കേട്ടിടത്തോളം നല്ലൊരു കസ്റ്റമർ സപ്പോർട്ട് തന്നെയാണ് കോസ്മിക് ബൈറ്റിൻ്റെ ഭാഗത്തു നിന്നും ലഭിക്കുന്നത്. അപ്പോൾ 2500 റേഞ്ചിൽ ഒരു മെക്കാനിക്കൽ ഗെയിമിംഗ് കീബോർഡ് നോക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ, അതുപോലെ RGB ലൈറ്റിങ്ങിനോട് നല്ല താല്പര്യമുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു കീബോർഡ് കൺസിഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിനായി നമ്മുടെ ചാനൽ 8-bit കേരള സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു, ടേക്ക് കെയർ, ബൈ ബൈ.